ഹായ് ഫ്രണ്ട്സ്, ഇത് സ്വരാജ് 744 FE 2017 മോഡലാണ്. സെയിലിനുള്ളതാണ്. തമിഴ്നാടാണ് ലൊക്കേഷൻ. താല്പര്യമുള്ള ആൾക്കാർ ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. NOC എല്ലാം അവൈലബിൾ ആണ്. കേരളത്തിലേക്ക് കൊണ്ടുവരുമ്പോഴുള്ള NOC പേപ്പറെല്ലാം അവൈലബിൾ ആണ്. അത് പോലീസ് NOC അതുപോലെ RTO NOC രണ്ടും അവിടുന്ന് അവൈലബിൾ ആണ്. ഓക്കെ, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.